നടന്നു പോണേ. പിന്നെ എങ്ങനെയാ സാർ? എടോ അതിനാലോ തമ്പുരാൻ കാശ് ചെലവാക്കി ലിഫ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുവഴി പോയാൽ എളുപ്പം ചെല്ലാമല്ലോ എന്ന് കരുതിയ. ഓ മോശകൂടൻ, എടോ ഇത് ചെറുപ്പളശ്ശേരിയല്ല ഊട്ടിയാണ്. ഇതും കൂട്ടതാ മൂന്നാം നിലയിൽ എത്തുമ്പോഴേക്കും ചായ കൂൾ ഡ്രിങ്ക്സ് ആവും. അത് മതി കസ്റ്റമറുടെ കംപ്ലൈന്റ് ഉണ്ടാവാൻ. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കല്ലേ. ലിഫ്റ്റ് കയറി പോടോ, ലിഫ്റ്റ് കയറി പോടോ. താങ്ക് യു സാർ. വീണ്ടും താഴെ എത്തില്ല. കേടെ തന്നെയാണോ ഈശ്വര? എന്തൊരു പരീക്ഷണ ഈശ്വര, യന്ത്രങ്ങളെയൊന്നും വിശ്വസിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതാ. നിക്ക നിക്ക, ഇതെന്താ ഇത്? ട്രേ സാർ. ഇതെങ്ങനെ ഇതിന്റെ അകത്ത് വന്നു? മൂന്നാമത്തെ നിലയിലെ ട്രേ എടുക്കുന്നതിന് മുമ്പ് ലിഫ്റ്റ് കയറി അടഞ്ഞു പോയി സാർ. അപ്പൊ ട്രേയുമായിട്ട് ഇതിന്റെ അകത്ത് കയറിയത്? അതെ, മാനേജർ സാർ പറഞ്ഞിട്ടാ. എടോ അത് ഇതിന്റെ അകത്ത് കയറാനല്ല, ഇത് കസ്റ്റമേഴ്സിന് പോകാനുള്ള ലിഫ്റ്റ് ആണ്. സർവീസ് ലിഫ്റ്റ് അപ്പുറത്താണ്. അതെവിടെ സാർ? എന്നാ ഞാനിതെടുത്ത് റൂമിൽ കൊണ്ടുപോയി കൊടുക്കാം. വേണ്ട സാർ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ, എക്സ്പീരിയൻസിന്റെ കുറവാണ് സാർ. അതെ നോക്കൂ, ഇത് ഏത് ഫ്ലോറാ ഇത്? ഫോർത്ത് ഫ്ലോർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തേർഡ് ഫ്ലോർ പോകണോ? ഓ, ഞങ്ങൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിലാ പോകണം. എന്നാലേ എന്നെ തേർഡ് ഫ്ലോറിലൊന്ന് വിടാമോ? ഓ, അതിനെന്താ വിടാലോ. വളരെ ഉപകാരം, ഞാൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ മുകളിലോട്ടും താഴത്തും പൊക്കോണ്ടിരിക്കാം. യെസ്, കം ഇൻ. മേ ഐ കം ഇൻ സാർ? അതല്ലേ ആദ്യം പറഞ്ഞത്. യുവർ ടീ പ്ലീസ്. ആ, മിക്സ്ഡ് ടീ. ഒരു ചായ മിക്സ് ചെയ്യാൻ. യെസ് സാർ. സാർ കടുപ്പം? പാകത്തിന്. പഞ്ചസാര? പറഞ്ഞല്ലോ പാകത്തിനെന്ന്. ഒരു കപ്പ് തട്ടി താഴെ വേണം, അത്രേ ഉള്ളൂ. താൻ എന്തായി കാണിച്ചത്? സോറി സാർ, വെരി വെരി സോറി സാർ. അറിയാതെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ചെയ്ത് പോയതാ. ഒരു അബദ്ധം പറ്റി, പരിചയക്കുറവുണ്ടാ. ഞാൻ ജോയിൻ ചെയ്തേ ഉള്ളൂ, ആദ്യത്തെ ഓർഡറാ. ദൈവത്തോർത്ത് സാർ കംപ്ലൈന്റ് ചെയ്യരുത്. ഈ ജോലി പോയാൽ എനിക്കും എന്റെ ഓപ്പോൾക്കും ഈ ജോലി മാത്രമേ ഉള്ളൂ സാർ ചരണം. ദൈവത്തോർത്ത് സാർ കംപ്ലൈന്റ് ചെയ്യരുത്. സാർ എന്നോട് ക്ഷമിക്കണം പ്ലീസ്. വേണ്ട വേണ്ട വേണ്ട, താനതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എല്ലാം എടുത്തോണ്ട് പൊക്കോ. ഐ എം റിയലി സോറി സാർ. പറഞ്ഞല്ലോ ഇറ്റ്സ് ആൾ റൈറ്റ് എന്ന്. ബില്ല്? ബില്ലോ? ഓർഡർ കൊടുത്ത് ഡെലിവറി എടുത്താൽ ബില്ല് എഴുതും. അത് കസ്റ്റമേഴ്സിനെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങണമെന്ന. രാവിലെ കണ്ണാടിയിൽ കണി കണ്ടത് എന്റെ തന്നെ മുഖ. അപ്പോഴേ തീരുമാനിച്ചു. ഞാനും എന്റെ മുഖം തന്നെയാ കണ്ടത്, അതുകൊണ്ടാ.
എന്താ അതിന്റെ പേര്? അപ്പു. അപ്പുക്കുട്ടമ്പിള്ള. അപ്പുക്കുട്ടമ്പിള്ള, ഇപ്പൊ പോ. താങ്ക് യു സാർ. സാറ് ചായ കുടിച്ചില്ലല്ലോ. അതല്ലേ കിടക്കുന്നത്. അല്ല സാർ, അല്പം ഇതിനകത്തുണ്ട്. അപ്പു കുട്ടമ്പിള്ള ഒരു കാര്യം ചെയ്യ്, അതങ്ങ് ചെവിയിലോട്ട് ഒഴിച്ചു. സത്യമായിട്ടും ഐ എം റിയലി സോറി സാർ. ഇനി താൻ സോറി പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യും. ഇനി സോറി പറയില്ല. സോറി. എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ആദ്യത്തെ ഓർഡർ? നന്നായിരുന്നു. കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പൊ ഏത് മുറിയിലേക്കാ? 412 ഗസ്റ്റിനാ. കുടിക്കാൻ കുറച്ച് ഡ്രിങ്കിംഗ് വാട്ടർ വേണോ? ഈ ഓർഡർ ആ ഫ്ലോറിലേക്കുള്ളതാണ്, 423. എന്തിനാ രണ്ടാളും കൂടി മെനക്കെടുന്നത്? ഇതുകൂടെ കൊണ്ടുപോയി പ്ലീസ്. എന്താ ഇതില്? ടീസെറ്റ്. ഇതും ചായയാണോ? എന്നെ വിളിച്ചോ? അയ്യോ ആ അസുഖം ആ ചില്ലൊന്നും തട്ടിപ്പൊട്ടിക്കല്ലേ. നീ അവിടെ എന്തെടുക്കും? ഞാൻ സാധനങ്ങളൊക്കെ അരക്കിപ്പറക്കി വെക്കായിരുന്നു. ഓ, താമസം തുടങ്ങുന്നതിന്റെ അവകാശം കൊണ്ട് ഉറപ്പിക്കായിരിക്കും അല്ലേ? ഏയ്, അങ്ങനൊന്നുമില്ല. അയ്യോ, അപ്പുവിന് ഐശ്വര്യമായിട്ടൊരു ജോലി കിട്ടി, അന്തസ്സുള്ള ആൾക്കാരുമായിട്ട് താമസിക്കല്ല സൗകര്യം കിട്ടി. എല്ലാം ഈശ്വരാനുഗ്രഹം. അതെ അതെ, ഈ സന്തോഷത്തിന്റെ പേരിൽ കലാപരമായിട്ട് നമുക്കിരുന്ന് ആഘോഷിക്കുന്നു. പിന്നെ അയ്യോ, കലാപരിപാടി ഞാന് വേണമെങ്കിൽ ഒരു നാലുപേര് പാട്ട് പാടാം. അയ്യോ, അതല്ലടോ, എന്തെങ്കിലുമൊക്കെ കടിച്ചും കുടിച്ചും അത്രേ ഉള്ളോ? പറഞ്ഞോളൂ. അടുക്കളയിൽ പാവയ്ക്ക് ഇരിക്കണ്ടല്ലോ. നല്ല ഒന്നാം തരം പാവയ്ക്കക്കറി ഞാൻ ഉണ്ടാക്കി തരാം. പിന്നെ ഗോതമ്പ് മാവുണ്ടെങ്കിൽ കുറച്ച് ദോശ. എന്റെ അപ്പു ഇത് അതല്ല. പിന്നെ ഓ, സർവത്തോ? സർവത്തല്ല, ഇങ്ങനെ ഒരു മരങ്ങോടൻ. എടോ ശീമൻ, ശീമ മദ്യൻ. അയ്യോ, ഞാൻ കുടിക്കില്ല. അപ്പു കുടിക്കരുത്, കുടിക്കാൻ പാടില്ല. ഒരു 100 മണീസ് ഇങ്ങോട്ട് കൊടുത്തേ. 100 മണീസോ? എന്റെ കയ്യിൽ ആകെ 130 റുപ്യേ ഉള്ളൂ. സാരമില്ല, 30 രൂപ തൽക്കാലം കയ്യിൽ വെച്ചാ മതി. ഇവിടെ കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലം. അയ്യോ, വേഗം എടുക്കപ്പോ, ജോൺ സാർ വരാറായി. അതെ, എന്നും ഇതേപോലെ ആഘോഷിക്കേണ്ടി വരും. ആഘോഷം ഒന്നും ഉണ്ടാവും, പക്ഷെ അപ്പുവിന്റെ വക ആഴ്ചയിൽ ഒരിക്കലും മതി. പോരെ, അപ്പൊ മേടിക്കുന്ന ചെല്ലേ. പ്രിയപ്പെട്ട ഓപ്പോൾ, ഇവിടത്തെ ജോലിയും താമസവും സുഖമാണ്. ദൈവഗത്യ വളരെ നല്ല കുറച്ചാളുകളാണ് കൂട്ടത്തിൽ. സൽസ്വഭാവികളും ഈശ്വരവിശ്വാസികളും. എന്റെ കാര്യത്തിൽ എല്ലാവർക്കും പ്രത്യേക ശ്രദ്ധയാണ്. എന്നെക്കൊണ്ട് അധികം ജോലി ചെയ്യിക്കാതെ. എന്താ നീ അതിനകത്ത് ചടഞ്ഞിരിക്കാതെ മൊന്തയിലിത്തിരി വെള്ളം എടുത്തോണ്ട് ഇപ്പൊ കൊണ്ടുവരാം. അവന് വേണ്ടേ? പോരാ പോരാ, ഒഴുകി ഒഴുകി മതി. മൂന്നാമത്തെ. താങ്ക് യു. അയ്യോ, അതും പൊട്ടിച്ചു. എടാ, അവന്റെ സ്വന്തം കാശിന് വാങ്ങിച്ചതാ. കൃഷ്ണകൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണകൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ. രണ്ടും കൂടി തന്നെയാ നാരായണ. ഞാൻ പച്ചവെള്ളത്തിൽ കുളിക്കും, പനി വന്നാലും ശരി. മനസ്സും ശരീരവും ശുദ്ധാവണമെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കണം എന്നാ ഓപ്പോൾ പറയാറ്. നന്നായിട്ട് നീരാടാൻ വെള്ളമുണ്ട്, വേഗം മടിയായി കിട്ടുകയും ചെയ്യും. കുർബാന സമയം തന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താണ് ആളുകൾ വന്നെത്തുന്നത്. അതിന്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ കത്തി പ്രസംഗം. അതങ്ങനെ തോന്നുന്നു. എങ്ങനെ? സത്യവിശ്വാസികളുടെ മനസ്സിന് ചഞ്ചലാട്ടം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളാ അച്ഛൻ പ്രസംഗിച്ചത്. ഓ, അത് കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അലിസേ. ഹായ് ജോൺ സർ. ഹായ് ഡാന. സീ യു. ഇതാ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. അയ്യോ, തെറ്റിദ്ധരിക്കരുത്, ഹോട്ടലിൽ താമസിച്ചിരുന്ന ഒരു മദാമയാ. സത്യമായിട്ടും. ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ് സാർ. ഇവിടെ അടുത്ത് എവിടെ അമ്പലം ഉള്ളതെന്ന് സാറിന് അറിയാമോ? അമ്പലം എവിടെയാണെന്നറിയോ? പറഞ്ഞ പോലെ ആരുടെങ്കിലും ചോദിച്ചാ പറഞ്ഞുതരുമായിരിക്കില്ലേ? അതെ, ചോദിച്ചും കറങ്ങി സമയം കളഞ്ഞ് കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് എത്തിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറഞ്ഞേക്കാം. അയ്യോ, സമയം തെറ്റിക്കില്ലേ സാർ? ചെല്ലിയല്ലേ. വാ. ഇവ മണ്ടൻ കളിക്കുകയാണോ അതോ ഒറിജിനൽ മണ്ടനാണോ? അങ്ങനെ തോന്നുന്നു. അയാൾക്ക്
പകരം വല്ല പെൺകുച്ചും ആയിരുന്നെങ്കിൽ സഹതാപം കൊണ്ട് ഉരുകിയാണ്. ആലിസേ, നമ്മൾ തമ്മിൽ ഒരു ഉടമ്പടിയുണ്ട്. വിഴുപ്പലക്കാനായാലും ചവിട്ടി മെതിക്കാനായാലും മുറിയുടെ വാതിൽ അകത്തു നിന്ന് കുറ്റിയിട്ട് നമ്മൾ മാത്രമുള്ളപ്പോ അത്രേ പാടുള്ളൂ. അത് തെറ്റിച്ച് നീങ്ങണം. എവിടെ വെച്ചും സംശയത്തിന്റെ ഭാണ്ഡം അഴിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഞാൻ വല്ല അതിക്രമം കാണിക്കും.